ഹായ്, വെൽക്കം ടു മൈജി ഫാമിലി. അപ്പം ഞങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത് എലമെന്റ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ കഫ്നിൽ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ ബാക്കി അമ്മ പറയാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ബാക്കി അമ്മ പറയും. അപ്പോൾ ഇതാണ് കഫ്നിൽ. ഇത് നമ്മുടെ ജലദോഷ സംബന്ധമായ അസുഖങ്ങൾക്ക്, ജലദോഷം, ചുമ, കഫക്കെട്ടോടുകൂടിയുള്ള ചുമയുണ്ട്, കഫമില്ലാത്ത ചുമയുണ്ട്. അപ്പോൾ ഏതിനും പ്രതിവിധിയാണ് ഈ കഫ്നിൽ. കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന്, പ്രത്യേകിച്ച് തുടക്കത്തിൽ തന്നെ നമ്മളിത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി റിലീഫ് കിട്ടുന്നതാണ്. ചില കുട്ടികൾക്ക് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ കുത്തിയുള്ള ചുമയുണ്ട്. അത് പക്ഷേ ജലദോഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം ഇത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിനകത്ത് പിന്നെ അടങ്ങിയിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, തുളസി, ആടലോടകം, കച്ചോലം, പുതിന അങ്ങനെയുള്ള പച്ചമരുന്നുകൾ മാത്രമാണ്. പിന്നെ മറ്റനവധി പച്ചമരുന്നുകളും അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ കഴിച്ചു അല്ലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിൽ നിങ്ങൾ ആരും ഒരു ടെൻഷനും അടിക്കേണ്ട. ഞാനിവിടെ മോന് കൊടുക്കാറുണ്ട്. അവനിപ്പം തന്നെ ഒരു 2-3 ബോട്ടിൽ തീർത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചുമയ്ക്കാൻ തുടങ്ങുമ്പോഴേ എടുത്ത് കഴിക്കാറുണ്ട്. പക്ഷേ കഴിക്കുന്നതിൽ വേറൊരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണഗതിയിലൊരു ചുമ വന്നിട്ട് നമുക്കൊരു വേറെ എന്തെങ്കിലും ഒരു മരുന്ന് നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. ഇത് പക്ഷേ നമുക്ക് ചെറുതായിട്ടൊന്ന് ചുമയ്ക്കാൻ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ ചെറിയൊരു ജലദോഷക്കോള് കാണുമ്പോഴോ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഇത് മുതിർന്നവർക്കും കഴിക്കാം. പിന്നെ പ്രമേഹം ഉള്ളവർക്ക് പോലും ഈ കഫ്നിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടമായ ഒരു കാര്യം. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിലൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. ഒരു ബോട്ടിൽ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ മഴക്കാലമാണ് വരാൻ പോകുന്നത്. ജലദോഷവും അല്ല തന്നെ നമുക്കിപ്പോൾ അതും ഇതും എല്ലാം പനികളുണ്ട് കൊറോണയുടെ പുറമെ. അപ്പോൾ അതിൻ്റെ കൂടെ കുട്ടികൾക്ക് ജലദോഷമൊന്നും വരാതെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം അഥവാ ജലദോഷം ഉണ്ടായാലോ അല്ലെ ചുമയുണ്ടായാലോ അപ്പോഴേ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കഫ്നിൽ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഒരു ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. അപ്പം നിങ്ങൾ വീണ്ടും ഇതിനു വേണ്ടി തന്നെ ആവശ്യപ്പെടും. അപ്പോൾ ഇതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ടർമാരെ സമീപിക്കാം. എന്നെ സമീപിച്ചാലും എൻ്റെ കയ്യിലും ഉണ്ടാകും. അപ്പം ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ അഡ്രസ്സ് ഞാൻ ഇമെയിൽ ID ഇട്ടേക്കാം. എങ്കിൽ ശരി, ഓക്കെ, താങ്ക് യു.